Hi dears, welcome back to my channel. Ellavarkkum pudhiyoru video ilekku swagatham. Innathe video il narachcha mudi engane karappikka ennalladana. Appa palarkkum chalappa ariyavunnathayirikkam. Ennalum valare useful aayittulla nalla perfect aayittulla oru method aanu idu. Adukondaanu njan ippo idu kaanikkan nu vicharichathu. Idinu munpu njan oru velutulli toli vechu ulla oru dye undaki kaanichittundayirunnu. അപ്പൊ അതെങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് അതിന്റെ റിസൾട്ട് കിട്ടൂല. അത് ഒരുപാട് ദിവസങ്ങൾ ഉപയോഗിച്ച ശേഷം മാത്രമേ നമുക്ക് അതിന്റെ റിസൾട്ട് വരുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ റിസൾട്ട് വരും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് കട്ടൻ ചായയാണ് വേണ്ടത്. പഞ്ചസാര ഒന്നും ഇടരുത്, വെള്ളത്തിൽ കുറച്ച് തേയില തിളപ്പിച്ചിട്ട് എടുക്കുക. അപ്പൊ നല്ല കടുപ്പത്തിൽ വേണം തേയില ഇട്ട് തിളപ്പിക്കാനായിട്ട്. നമ്മളുടെ കയ്യിൽ ഡേറ്റ് കഴിഞ്ഞു പോയ തേയില പൊടിയോ അല്ലെങ്കിൽ അധികം വിലയില്ലാത്ത ചീപ്പ് വിലയ്ക്കൊക്കെ വില കുറച്ച് കിട്ടുന്ന ചായപ്പൊടിയൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. നല്ല തേയില നോക്കി ഇതിന് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ നല്ല തേയിലയൊക്കെ ചായക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കേണ്ട, അതിന് പകരം ക്വാളിറ്റി കുറഞ്ഞത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നല്ല കടുപ്പത്തിൽ എടുക്കണം. ഇനി ഇത് നമുക്ക് ആറി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ കടുപ്പം കണ്ടാൽ മനസ്സിലാകും, നല്ല കടുപ്പത്തിന് എടുത്താലാണ് നമുക്ക് നല്ല കളർ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ചേർത്തിട്ട് വേണം നമുക്ക് തേക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് മൈലാഞ്ചി അരച്ചെടുക്കാം. ഇനി അതിന് ഇല്ലാത്തവരാണെങ്കിൽ മൈലാഞ്ചി പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ പൊടി വാങ്ങിച്ചിട്ട് ഒരു ഒന്നര സ്പൂണാണ് ഞാനിതിലേക്ക് എടുത്തത്. അപ്പോൾ നമ്മളുടെ മുടി എത്രത്തോളം നരച്ചിട്ടുണ്ട് അതനുസരിച്ച് പൊടി എടുക്കണം. ഇപ്പോൾ ഇത് എനിക്ക് താടിയിലും മീശയിലും മാത്രം പുരട്ടാനായിട്ടുള്ളൂ. അതും ഫുള്ളും പുരട്ടേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ എടുത്തത്. ഇനി തലമുടിയിലൊക്കെ പുരട്ടാനാണെങ്കിൽ അതനുസരിച്ച് എടുക്കാം. അപ്പോൾ നമുക്ക് ഇത് എടുത്തത് തികഞ്ഞില്ലെങ്കിൽ വീണ്ടും നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് കട്ടൻ ചായയാണ് ഒഴിക്കാനുള്ളത്. അപ്പോൾ മധുരം ഒന്നും ഇടരുത്, അല്ലാത്ത തേയില വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ കുറച്ച് ലൂസായിരിക്കണം, എന്നാൽ അധികം ലൂസാവാനും പാടില്ല. അധികം ലൂസായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ തലയിലൊക്കെ തേക്കുമ്പോൾ അത് ഒഴുകി താഴേക്ക് പോകും. അപ്പോൾ ആ ഒരു അത്രയും ലൂസായിട്ട് എടുക്കരുത്, എന്നാൽ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ലൂസ് ആകെയും വേണം. അപ്പോൾ അതിനകത്തുള്ള കട്ടയൊക്കെ ഉടച്ചിട്ട് നല്ല കറക്റ്റ് പരുവത്തിന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കളർ വരും. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം. ഇതിനു മുമ്പ് ഞാനൊരു വെളുത്തുള്ളി തൊലി വെച്ചിട്ട് ഇട്ടതുണ്ടായിരുന്നു, പക്ഷേ അത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് കിട്ടില്ല. ഒരു മാസം രണ്ട് മാസമൊക്കെ പുരട്ടി കഴിഞ്ഞാലേ അതിൻ്റെ റിസൾട്ട് വരുള്ളൂ. ഇത്രയും വെള്ളം നമുക്ക് മതിയാവും. ഇപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കുകയും വേണം, എന്നാൽ കുറച്ച് കട്ടിയും വേണം. ഈ ഒരു പരുവത്തിൽ നമുക്ക് തേക്കാം. അപ്പോൾ ഇത് തേക്കുന്നതിന് നമ്മൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ കയ്യിൽ ഗ്ലൗസ് ഇടുക, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ബ്രഷ് വാങ്ങിച്ചു വെച്ചാൽ മതി. കാലകാലം നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് വെച്ച് നമുക്ക് എവിടെയാണോ നിരയുള്ളത് അവിടെ തേച്ച് കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ കൈ കൊണ്ട് തേച്ചാൽ നമ്മളുടെ കൈയൊക്കെ വൃത്തിയോടാവും, കളർ വരും എന്ന് മാത്രമേ ഉള്ളൂ. കൈ കൊണ്ട് തേച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ നരച്ച മുടിയിലേക്ക് നമുക്കിതൊന്ന് ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ഇതിന് മുമ്പ് യൂസ് ചെയ്ത് ഉള്ളത് കൊണ്ട് ഇതിൻ്റെ നരയൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്. ആദ്യം ഞാൻ കാണിച്ച പിക്ചറിൽ ഒട്ടും തേക്കാതെ ഇരിക്കുന്നതിന് മുമ്പായിട്ടുള്ളൊരു ഫോട്ടോയായിരുന്നത്. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്ക് തേച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ നര കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഒരു മണിക്കൂർ നമ്മൾ മിനിമം ഈ മൈലാഞ്ചിപ്പൊടി ഇതേപോലെ വെച്ചിട്ട് ഇരിക്കുക. അപ്പോൾ തേച്ചു കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ വെള്ളമുടി എവിടേക്കാണോ ഉള്ള അവിടെയെല്ലാം നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. കൂടുതൽ വെള്ളമുടി എവിടെയാണോ അവിടെ കൂടുതൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് കൂടുതലും നരച്ചത് കണ്ടത്, അതുകൊണ്ട് അവിടെയാണ് ഞാൻ കൂടുതലായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒറ്റ രോമം പോലും പൊങ്ങി നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്ത് മൈലാഞ്ചി ഫുള്ളായിട്ട് കവറായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ മൈലാഞ്ചിപ്പൊടിയുടെ മിക്സ് ഒരു മണിക്കൂറിൽ കുറയാതെ കറക്റ്റ് ഒരു മണിക്കൂർ നമ്മൾ ഇരിക്കണം. അപ്പോൾ ഒരു മണിക്കൂറിലധികം ഇരുന്നാൽ അത്രയും നല്ലത്.
പിന്നെ നമ്മളിത് തേക്കുമ്പോൾ നമ്മളുടെ സ്കിന്നിലൊക്കെ ആവും, കുറേശ്ശൊക്കെ ആകും. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കഴുകി കഴിഞ്ഞ് ചെയ്യുമ്പോഴേക്കും ഇത് സ്കിന്നിൽ നിന്നെല്ലാം പോയിട്ടുണ്ടാവും, എന്നാൽ നമ്മളുടെ മുടിയൊന്നും പോകുകയില്ല. ഇപ്പം ഞാനിത് ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളഞ്ഞപ്പോൾ ഇതാണ് കളറ്. അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കണി കുറച്ചുകൂടി, എന്നാൽ അധികം നരമുള്ളവരൊക്കെ ഒരു ഒന്നര രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കുന്നത് നന്നായിരിക്കും. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നീലയമരിയുടെ പൊടിയാണ്. ഈ നീലയമരി നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് അരച്ച് ഇട്ടാൽ മതി. ഇതൊരു ഇലയാണ്. അപ്പോൾ ഇതും സെയിം അളവിലാണ് എടുക്കുന്നത്. അധികം നരമുള്ളവർ അതനുസരിച്ചിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ല കട്ടൻ ചായ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇരിക്കും തോറും ചിലപ്പോൾ കുറച്ച് കട്ടിയായിട്ടൊക്കെ വരും. അങ്ങനെ കട്ടിയായിട്ട് വരുകയാണെങ്കിൽ കുറച്ചുകൂടി ചായ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തൊന്നും കൂടി മിക്സ് ചെയ്ത് തേച്ചു കൊടുക്കാം. അപ്പം നമ്മൾ പൊടിയൊക്കെ വാങ്ങിക്കുമ്പോൾ, ഈ മൈലാഞ്ചി പൊടി ആയാലും നീലയമരി പൊടി ആയാലും വാങ്ങിക്കുമ്പോൾ നല്ലത് നോക്കിയിട്ട് വാങ്ങിക്കുക. നമ്മളുടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ വാങ്ങിക്കാതിരിക്കുക. നല്ലത് നോക്കി വാങ്ങിച്ചാലേ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് കിളക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും കുറച്ച് കറുപ്പ് കളറായിട്ട് വരുന്നത്. ഈ ഒരു കളറാണ് നമ്മളുടെ രോമത്തിൽ ഇത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്നും കഴുകിയാലൊന്നും ഇത് പോകില്ല. നമ്മൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ സോപ്പൊന്നും ഇട്ടിട്ട് വല്ലാതെ കഴുകരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ ചുവന്ന രോമത്തിലേക്ക് നമുക്ക് ഈ നീലയമരി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസിയും ഏകദേശം നേരത്തെ കണ്ട അതേ രീതിയിൽ തന്നെയാണ്. കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ കറക്റ്റായിട്ട് അതിൽ കളർ വരില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ കവർ ചെയ്ത് കൊടുക്കണം നീലയമരി. പ്രത്യേകം ശ്രദ്ധിക്കണം, മൈലാഞ്ചിയേക്കാൾ കുറച്ചധികം സമയം ഈ നീലയമരി വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ഒരു മൈലാഞ്ചി നമ്മൾ ഒരു മണിക്കൂറാണ് വെച്ചെങ്കിൽ ഇതൊരു രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂറെങ്കിലും വെച്ചിട്ടുണ്ടാവണം. ചില സമയത്തൊക്കെ ഇത് ചെയ്യുമ്പോൾ നീലയമരി ഇങ്ങനെ തേച്ചിട്ട് രാത്രി കിടന്നുറങ്ങുമ്പോൾ നമുക്ക് തേച്ചിട്ട് പിറ്റേ ദിവസം കഴുകിക്കളയുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പം നമുക്ക് എത്ര അധികം സമയം നമ്മൾ വയ്ക്കണോ അത്രയും നല്ലതാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നന്നായിട്ട് തന്നെ കവർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ രോമത്തിൻ്റെയും വേര് മുതൽ തേച്ച് കൊടുക്കുക. താഴ്ഭാഗം മുതൽ കറക്റ്റായിട്ട് അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് നല്ല കളർ കിട്ടും. പിന്നെ നമ്മളുടെ സ്കിന്നിൽ ഇതാവണുണ്ടെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങനെ ആവുന്ന ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ ആ സൈഡിൽ കുറച്ച് വാസലിനോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്തെങ്കിലും തേച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിൽ എണ്ണ ഉണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് വേണം ഇത് തേക്കാനായിട്ട്. എണ്ണമയമുള്ള മുടിയിൽ നമ്മളുടെ കളറ് ചിലപ്പോൾ പിടിക്കൂല. അപ്പോൾ അതുകൊണ്ട് എണ്ണയുള്ളവർ എണ്ണയൊക്കെ കഴുകി കളഞ്ഞിട്ട് വേണം രോമത്തിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പുരട്ടിയപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് പുരട്ടിയിട്ടുണ്ട്. വെള്ളമുടി ഉള്ളിടത്ത് കുറച്ച് അധികം തേച്ച് കൊടുക്കും, അല്ലാത്തടത്ത് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കും. അപ്പോൾ അധികം നരയില്ലാത്തവർ തുടക്കത്തിലേ ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അധികം നരച്ചു പോകാതെ നല്ല ഭംഗിയിൽ ഇരിക്കാനും സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഏകദേശം ഒരാഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരു തവണ മാത്രമേ ഇത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ മടിയാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യാം. പക്ഷെ അപ്പോഴേക്കും നമ്മളുടെ കളറൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ടാവും. ആഴ്ചയിൽ ഒരു തവണ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്ക് എപ്പോഴും ബ്ലാക്കായിട്ട് ഇരിക്കുകയും ചെയ്യും, പെട്ടെന്ന് നമുക്ക് കളറ് കിട്ടുകയും ചെയ്യും. ഇത് ഞാൻ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഇത് ഉണങ്ങി നമ്മൾ ഉറങ്ങുമ്പോൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. എത്ര ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അത് കഴുകി കളഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മളുടെ സ്കിന്നിൽ കുറച്ച് ചുമന്ന കളറൊക്കെ ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ വെറുതെ കഴുകിയപ്പോഴേക്കും അതെല്ലാം പോയിട്ടുണ്ട്. പക്ഷേ രോമത്തിൽ നിന്ന് ആ കളറൊന്നും പോകില്ല. അപ്പോൾ ഇത് നമ്മൾ പിന്നെ നമ്മൾ സോപ്പൊക്കെ ഇട്ട് അധികം സോപ്പ് ഇട്ട് കഴുകാൻ ശ്രമിക്കരുത്. തലയ്ക്കാണെങ്കിലും മൈൽഡായിട്ട് കുറച്ചൊക്കെ ഷാമ്പു ഇട്ട് കഴുകാം. ഡെയിലി നമ്മൾ ഷാമ്പു തലയിൽ ഇടാറില്ലല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് കഴുകി കളഞ്ഞാൽ മതി.
അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ പിറ്റേ ദിവസമുള്ള ഇതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല പെർഫെക്റ്റായിട്ട് കറുത്ത കളറായിട്ട് വരും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ചെയ്തിട്ട് ചിലർക്കൊന്നും കളർ വരണില്ല എന്ന് ഒരു പരാതിയൊക്കെ ഉണ്ടാവും, പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കുന്ന പൊടിയുടെ ഇതനുസരിച്ചിരിക്കും. അപ്പോൾ ഇത് പിറ്റേ ദിവസമുള്ള വ്യൂ ആണ്, ഇത് കാണുമ്പോൾ അറിയാം. അപ്പോൾ ബാക്കി ഭാഗത്ത് മുഖത്തൊക്കെ രോമമൊക്കെ ചെറുതായിട്ട് പൊടിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസമുള്ളൊരു ഇതാണിത്. അപ്പോൾ അപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ച ഉറപ്പായിട്ടും ഇങ്ങനെ തന്നെ ഇരിക്കും. ആഴ്ചയിൽ ഒരു തവണ നമുക്ക് ഒഴിവുള്ള ദിവസം മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഏത് സമയത്തും വേണമെങ്കിലും ചെയ്യാം, രാത്രിയോ പകലോ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളുടെ കട്ടൻ ചായ ബാക്കി ഉണ്ടെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ എടുത്തു വെച്ച് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ബാക്കി വന്ന കട്ടൻ ചായയാണ് ഞാൻ സ്ഥിരമായിട്ട് ഇത് ഇതേപോലൊരു പാത്രത്തിലിട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും, അത് ചീറ്റായി പോവില്ല. പഞ്ചസാരയൊന്നും ഇടാത്ത കട്ടൻ ചായ ഇല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ള പൊടി കാറ്റ് കയറാതെ ഒരു കണ്ടെയ്നറിൽ വയ്ക്കുകയോ നന്നായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് അടച്ച് വയ്ക്കുകയോ ചെയ്യണം പൊടിയൊക്കെ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായി വരാം. താങ്ക് യു.